കല വിചാരിക്കുന്ന അടുക്കളയിലെ കുറച്ച് പാത്രങ്ങളൊക്കെ മാറ്റി കുറച്ച് നല്ല പുതിയ പാത്രങ്ങളിലേക്ക് വാങ്ങണമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫറൂഖുള്ള കിച്ചൺ ആൻഡ് ഹോമിനെ പറ്റി അറിയുന്നത്. സാധാരണ പരസ്യങ്ങളിൽ കാണുന്ന പോലെ വെറുതെ പറയില്ല കേട്ടോ, ഞാൻ നേരിട്ട് വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത ഫീഡ്ബാക്കാണ് പറയുന്നത്. ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ട നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് ഇവിടെ. സ്റ്റീലും സെറാമിക്കും ഗ്ലാസും അങ്ങനെ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. സെറാമിക് ഐറ്റംസ് ആണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ബിക്കോസ് നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഈ കാണുന്ന സെറാമിക് ഐറ്റംസ് ഒക്കെ പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും കേട്ടോ. കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് ഇവർ സെയിലാക്കുന്നത്. അപ്പോൾ കിച്ചൺ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ പ്ലാൻ ആക്കുന്നവർക്ക് പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ അത്. ഞാൻ എന്തായാലും എനിക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഈ ഷോപ്പിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ്, ലൊക്കേഷൻസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം വേണ്ടവരൊന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ, ബൈ.